Hi friends, welcome back. അപ്പോൾ ഇന്ന് ചെയ്യുന്ന വീഡിയോ റിപ്പ് ആൻഡ് ഗ്രാസ് കെയറിങ് ആൻഡ് പ്രൊപ്പഗേഷനെ കുറിച്ചിട്ടാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. റിബൺ ഗ്രാസ്, അപ്പോൾ ഇതിൻ്റെ സയൻറ്റിഫിക് നെയിം ഒന്നും എനിക്കറിയില്ല. സയൻറ്റിഫിക് നെയിം നമുക്ക് അറിഞ്ഞിരിക്കാൻ എന്നല്ലാതെ വേറെ അതിൻ്റെ ഇമ്പോർട്ടൻസ് ഒന്നും ഇല്ലല്ലോ. ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് റിബൺ ഗ്രാസ് ഉണ്ട്. ഞങ്ങളുടെ കയ്യിലുള്ളത് റിബൺ ഗ്രാസ് ഓർണമെൻ്റലാണ്, ഓർണമെൻ്റൽ റിബൺ ഗ്രാസ് ആണ് ഞങ്ങളുടെ കയ്യിലുള്ളത്. ചില ഐറ്റം റിബൺ ഗ്രാസ് സ്പൈഡർ പ്ലാന്റിലെ പോലെ കുഞ്ഞു കുഞ്ഞു പൂക്കളുള്ള റിബൺ ഗ്രാസ് ഉണ്ട്. പലരും ഇത് സ്പൈഡർ പ്ലാന്റ് ആണോ എന്നൊക്കെ തെറ്റിദ്ധരിക്കാറുണ്ട്. സ്പൈഡർ പ്ലാന്റിനെ പോലെ തന്നെ വെരിഗേഷൻ ഉള്ള ലീഫാണ്. അപ്പോൾ ഇതിന് വാട്ടറിംഗ് ഒക്കെ കുറയുമ്പോൾ ലീഫിൻ്റെ എൻഡ് ഭാഗമൊക്കെ ഡ്രൈ ആയി ആ ലീഫ് തന്നെ കരിഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഇതിലൊക്കെ കണ്ടില്ലേ. പിന്നെ ഇതിൽ ഇതിൻ്റെ എൻ്റെ ഭാഗമൊക്കെ ഉണക്കം വന്നിട്ടുണ്ട്. ഇതുപോലെ ഉണങ്ങി ഇനി ഈ ലീഫ് മുഴുവനായിട്ട് കരിഞ്ഞു പോവും. അപ്പോൾ നമ്മൾ കഴിഞ്ഞതും ഡെയിലി നനച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ ഇത് നമുക്ക് വെർട്ടിക്കൽ ഗാർഡനൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ നല്ലൊരു ഹാങ്ങിങ് പ്ലാന്റ് കൂടിയാണ്. അപ്പോൾ ഇത് ഇവിടെ ഞങ്ങൾ ഹാങ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. ഇത് ഞങ്ങളുടെ അക്വേറിയത്തിൻ്റെ പഴയ സ്റ്റാൻഡാണ്. അപ്പോൾ ഇതിലാണ് ഞങ്ങളിത് ഹാങ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇത് തിക്കായി നിൽക്കുന്നതുകൊണ്ട് ഹാങ് ചെയ്യുമ്പോൾ നല്ല ഭംഗിയാവും കാണാൻ. ഇത് പിന്നെ പ്ലാന്റ് ചെയ്യാൻ പ്രത്യേകിച്ച് പോട്ടോ ഒന്നും വേണമെന്നില്ല. നമ്മൾ വേസ്റ്റ് പാത്രങ്ങളിലൊക്കെ നമുക്ക് പിന്നെ പ്ലാന്റ് ചെയ്യാവുന്നതാണ്. പെട്ടെന്ന് തന്നെ പിടിച്ച് കിട്ടുന്ന ഒരു പ്ലാന്റ് കൂടിയാണ് ഇത്. ഞങ്ങളൊരു പോട്ടിലൊന്നും വെച്ചതല്ല, സാധാ മണ്ണിൽ വെച്ചതാണ്. പോട്ടിൽ വെച്ച പ്ലാന്റിനേക്കാളൊക്കെ ഇത് നല്ലൊരു കളറും നല്ല പെർഫെക്ഷനൊക്കെ ഈ റിബൺ ഗ്രാസിനുണ്ടെന്ന് പറയാം. പിന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ വെരിഗേഷൻ ഇല്ലാത്ത ഈ ഡാർക്ക് ഗ്രീൻ പ്ലാന്റ് പിന്നെ ഞങ്ങൾ സെപ്പറേറ്റ് വെച്ച് കൊടുത്തതൊന്നുമല്ല, ഈ പ്ലാന്റിൽ നിന്ന് തന്നെ ഉണ്ടായി വന്നിട്ടുള്ള ഒരു പ്ലാന്റാണ്. അപ്പോൾ നമുക്ക് ഇത് മാത്രം വേണമെന്നുണ്ടെങ്കിൽ ഇത് മാത്രം എടുത്തിട്ട് സെപ്പറേറ്റായി വെച്ച് ഗ്രീൻ മാത്രമാക്കിയിട്ട് പ്ലാന്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ റിബൺ ഗ്രാസിലെ വൈറ്റ് ആൻഡ് ഗ്രീൻ കോമ്പിനേഷൻ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ പ്ലാന്റിന് ഞങ്ങൾ മണ്ണ് ഇഷ്ടമായി എന്ന് തോന്നുന്നു. ഈ പ്ലാന്റ് പെട്ടെന്ന് തന്നെ ഞങ്ങൾ മണ്ണിൽ പിടിക്കുന്നുമുണ്ട്, പെട്ടെന്ന് കുഞ്ഞു കുഞ്ഞു പ്ലാന്റ്സുകളൊക്കെ ഉണ്ടായി വരുന്നുമുണ്ട്. ഞങ്ങളുടെ മണ്ണിൽ ഇത് പെട്ടെന്ന് തന്നെ ഗ്രോയിങ് ആവുന്നുണ്ട്. ഇതിന് പ്രത്യേകിച്ച് വളമൊന്നും ഞങ്ങൾ ചെയ്യാറില്ല. അപ്പോൾ നമുക്കിതിൻ്റെ പ്രൊപ്പഗേഷൻ എങ്ങനെയെന്ന് നോക്കാം. അതിൻ്റെ താഴെ നിന്ന് പുതിയ തൈകൾ പൊട്ടി വരും, കണ്ടില്ലേ ഇതുപോലെ. അപ്പോൾ ഇത് നമ്മളെടുത്തിട്ട് വേറെ പോട്ടിൽ വെച്ച് കൊടുത്താൽ മതി. നമ്മളത് എടുക്കാതെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഭയങ്കര തിക്കായിട്ട് നല്ല ഭംഗിയുണ്ടാവും കാണാൻ. അപ്പോൾ ഇതിലൊക്കെ രണ്ടും മൂന്നും പ്ലാന്റൊക്കെ നിൽക്കുന്നുണ്ട്. ഇതൊന്നും ഞങ്ങൾ എടുത്തിട്ടില്ല. അപ്പോൾ നമുക്ക് ഇതിലെ തൈകളൊക്കെ എടുത്ത് പുതിയൊരു പ്ലാന്റാക്കി മാറ്റണം എന്നുണ്ടെങ്കിൽ അതിന് പറ്റിയ ഏറ്റവും നല്ല ടൈം മൺസൂൺ ടൈമാണ്. അപ്പോൾ മൺസൂൺ തുടങ്ങുന്നതിന് കുറച്ച് മുന്നായിട്ട് നമ്മൾ ഇതൊക്കെ വേറെ പോട്ടിൽ പ്ലാന്റ് ചെയ്താൽ മതി. അപ്പോൾ നല്ല രീതിയിൽ പിടിച്ച് കിട്ടും. ഞങ്ങൾ ചെയ്യുന്ന വളം എന്ന് പറയുന്നത് ചാണാപ്പൊടിയാണ്, അല്ലെങ്കിൽ ചാണകം കലക്കിയ വെള്ളം പ്ലാന്റിൻ്റെ താഴെ ഒഴിച്ചു കൊടുക്കുക എന്നല്ലാതെ വേറെ ഒന്നും ചെയ്യുന്നില്ല. അപ്പോൾ പ്ലാന്റ്സിനെ ഇഷ്ടപ്പെടുന്ന എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും ഈ വീഡിയോ ഇഷ്ടപ്പെടും, ഉപകാരപ്പെടും എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ വീണ്ടും നമുക്ക് നല്ലൊരു വീഡിയോയുമായി കാണാം. ടേക്ക് കെയർ, ബൈ ബൈ.